ഹലോ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ടൈപ്പിസ്റ്റുകൾക്ക് ഏറ്റവും അധികം അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒരു ടൈപ്പ് റൈറ്ററിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്തൊക്കെയാണ് അതിൻ്റെ ഫങ്ഷൻസ്. നിങ്ങൾക്ക് ചോദ്യത്തിൽ ഫങ്ഷൻസും പാർട്ടുകളെക്കുറിച്ചും ഫങ്ഷൻസിനെ കുറിച്ചും എങ്ങനെയാണ് ഒരു ടൈപ്പിസ്റ്റ് ടൈപ്പ് റൈറ്റർ ഉപയോഗിക്കേണ്ടതിനെക്കുറിച്ചും ഉള്ള എല്ലാ ചോദ്യങ്ങളും 10 മാർക്കാണെങ്കിലും അതിനകത്ത് ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തായിരിക്കും വരുന്നത്. അതുകൊണ്ട് പാർട്സ് എന്താണ്, ഇമ്പോർട്ടൻറ്റ് പാർട്സ് എന്താണ്, ഇമ്പോർട്ടൻറ്റ് മെക്കാനിസംസ്, വാട്ട് ആർ ദി മെക്കാനിസംസ് ഇൻക്ലൂഡ് ഇൻ ടൈപ്പ് റൈറ്റർ, പിന്നെ വാട്ട് ആർ ദി ഇമ്പോർട്ടൻറ്റ് ഫങ്ഷൻസ് ഓഫ് ദി പാർട്ട് ഓഫ് ദി ടൈപ്പ് റൈറ്റർ, ഇതിനെ സംബന്ധിക്കുന്ന ചോദ്യങ്ങളായിരിക്കും പ്രധാനമായിട്ടും നിങ്ങളുടെ PSCക്ക് വരാൻ പോകുന്നത്. അതിനെ സംബന്ധിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. നിങ്ങളെല്ലാവരും ടൈപ്പ് റൈറ്റർ കണ്ടിട്ടുണ്ടാവും. ടൈപ്പ് റൈറ്ററിൻ്റെ പാർട്സുകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമായിരിക്കും. പാർട്സുകൾ എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത്, ആ പാർട്സിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ഇമ്പോർട്ടൻറ്റ് മെക്കാനിസംസ് എന്താണ് ഒരു ടൈപ്പ് റൈറ്ററിൽ, അതിനെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. ആദ്യമായിട്ട് ടൈപ്പ് റൈറ്റർ, ഇതാണ് ഒരു ടൈപ്പ് റൈറ്റർ എന്ന് പറയുന്നത്. ഈ ടൈപ്പ് റൈറ്ററിൻ്റെ പ്രധാനപ്പെട്ട പാർട്സുകളാണ് ഇതിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട പാർട്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടുകൾ, ഏകദേശം ഒരു 20 പാർട്ടുകൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഈ 20 പാർട്ടുകളുടെയും കോർഡിനേഷനാണ് ഈ മെഷീൻ വർക്ക് ചെയ്യാനും നമ്മുടെ ജോലി ഭംഗിയാക്കാനും സഹായിക്കുന്നത്. അപ്പം ഈ 20 പാർട്സുകളും അതിൻ്റെ ഫങ്ഷൻസും എന്താണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾക്ക് 95% ആൻസറും ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പാർട്സ് എന്താണ്, ഫങ്ഷൻസ് എന്താണ്, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത്. മെയിനായിട്ടുള്ള പാർട്സുകൾ ക്യാരേജ് റിട്ടേൺ, റോളർ നോബ്, ലൈൻ സ്പേസർ, പേപ്പർ ഗൈഡ്, അലൈൻ ഗൈഡ്, ടൈപ്പ് ബാർസ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ടൈപ്പ് ബാർസ്, ദെൻ കീസ്, ദെൻ പേപ്പർ സപ്പോർട്ട്, പ്ലേറ്റഡ്, റിലീസ് ലിവർ, റിബൺ സ്പൂൾ, ടച്ച് ടെൻഷൻ സെലക്ടർ, റിബൺ കളർ സെലക്ടർ, സ്പേസ് ബാർ. ഇനി ഇത് മൂടി വെച്ചിരിക്കുന്ന ഒരു ടൈപ്പ് റൈറ്ററാണ്. ഇത് ഓപ്പൺ ചെയ്താൽ എങ്ങനെയായിരിക്കും ഞാൻ കാണിക്കാം. ഇതാണ് അതിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത്. റിബൺ സ്പൂളാണ് ഈ കാണുന്നത്. റിബൺ സ്പൂള്, റിബൺ വൈബ്രേറ്റർ, പേപ്പർ ഫിംഗർ, റിബൺ സ്പൂൾ, ടൈപ്പ് ബാർസ്, ദെൻ കീ ടോപ്പ്, ടൈപ്പ് ലിവർ, ദെൻ ടൈപ്പ് വീല് സെപ്പറേറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അത് ഇതിന് ഉൾസൈഡിൽ വരുന്നതാണ്. ദെൻ ക്യാരേജ് റിലീസ് ലിവർ, പ്ലേറ്റ് ആൻഡ് നോബ്, ഫീഡ് റോളർ, റിബൺ റിവേഴ്സ് ബട്ടൺ, ക്യാരേജ് റിട്ടേൺ ലിവർ. ഈ ലിവർ ഇത് നമ്മുടെ മാനുവലായിട്ട് കൈകൊണ്ട് പിടിച്ചു വിടുന്നതാണ് ഈ ക്യാരേജ് റിട്ടേൺ ലിവർ. ഇതാണ് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ഒരു 20ഓളം ഭാഗങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ളത്. നമുക്ക് ഓരോന്നിൻ്റെയും പേരെന്താണ്, ഫങ്ഷൻ എന്താണെന്ന് ആദ്യം പറയാം. പ്ലേറ്റൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? റബ്ബർ റോളർ ദാറ്റ് ഹോൾഡ്സ് ദി പേപ്പർ ഇൻ പ്ലേസ് ആൻഡ് ഇറ്റ് മൂവ്സ് ഇറ്റ് ലൈൻ ബൈ ലൈൻ. നമ്മൾ ഒരു ലൈൻ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാരേജ് റിട്ടേൺ റിവർ ഉപയോഗിച്ച് അടുത്ത ലൈനിലോട്ട് കൊണ്ടുവരുമ്പോൾ വീണ്ടും അടുത്ത ലൈൻ ടൈപ്പ് ചെയ്ത് പോകുന്നത് ഈ പ്ലേറ്റിൻ്റെ സഹായത്തോടെയാണ്. ഇറ്റ് ഈസ് എ റബ്ബർ റോളർ ദാറ്റ് ഹോൾഡ്സ് ദി പേപ്പർ ഇൻ പ്ലേസ് ആൻഡ് മൂവ്സ് ഇറ്റ് ലൈൻ ബൈ ലൈൻ. ദെൻ സെക്കൻഡ് ഈസ് ക്യാരേജ്. ക്യാരേജ് മീൻസ് വാട്ട്? ഹോൾഡ്സ് ദി പ്ലേറ്റൺ ആൻഡ് മൂവ്സ് ഹൊറിസോണ്ടലി ആസ് യു ടൈപ്പ്. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ മൂവ് ചെയ്യുന്നത് ക്യാരേജ് ആണ്. ടൈപ്പ് ചെയ്യുമ്പോൾ മൂവ് ചെയ്യുന്നത് ക്യാരേജ് ആണ്. ദെൻ ക്യാരേജ് റിട്ടേൺ ലിവർ, നമ്മൾ ലൈൻ റൈറ്റ് സൈഡിൽ വന്നു, മാർജിൻ സ്റ്റോപ്പായി, അടുത്ത ക്യാരേജ് റിട്ടേൺ ലിവർ ഉപയോഗിച്ചാണ് അടുത്ത ലൈനിലോട്ട് നമ്മൾ വരുന്നത്. അതാണ് ക്യാരേജ് റിട്ടേൺ ലിവർ മൂവ്സ് ദി ക്യാരേജ് ബാക്ക് ടു ദി സ്റ്റാർട്ടിംഗ് പൊസിഷൻ. നമ്മൾ എവിടാണോ തുടങ്ങിയത് അവിടേക്ക് നമ്മുടെ ക്യാരേജിനെ കൊണ്ടുവരുന്നത് ക്യാരേജ് റിട്ടേൺ ലിവറാണ്. Carriage return liver moves the carriage back to the starting position and advances the paper. Paper അതനുസരിച്ച് മുകളിലോട്ട് പോകും. Then next is paper release lever. Paper release lever loosens the grip on the paper for adjustment. നമ്മൾ കമ്പ്യൂട്ടറിൽ ചെയ്യുന്നത് പോലെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ പിന്നെയല്ല, എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റുകളും ചെയ്തതിന് ശേഷമാണ് നമ്മൾ ടൈപ്പ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ പേപ്പർ അഡ്ജസ്റ്റ് ചെയ്യണം, മാർജിൻ അഡ്ജസ്റ്റ് ചെയ്യണം, പേപ്പറിൻ്റെ ലൈൻ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്യണം. ഇതെല്ലാ അഡ്ജസ്റ്റ്മെൻറ്റുകളും ചെയ്തതിന് ശേഷമാണ് നമ്മൾ ടൈപ്പ് റൈറ്ററിൽ ടൈപ്പ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ പേപ്പർ റിലീസ് ലിവർ, ഇപ്പോൾ പേപ്പർ ചലഞ്ച് അരിഞ്ഞു പോയി നമ്മൾ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ പേപ്പറിൻ്റെ ഒരു വശം മടങ്ങിയിരിക്കുകയാണ്, അപ്പോൾ നമ്മൾ റിലീസ് ലിവർ ഉപയോഗിച്ചാണ് പേപ്പറിനെ ലൂസൺ ചെയ്യുന്നത്. ദെൻ നെക്സ്റ്റ് ഈസ് ലൈൻ സ്പേസിംഗ് ലിവർ. നിങ്ങൾക്കറിയാം നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് സിംഗിൾ സ്പേസ് ആവാം, 1.5 ആവാം, ഡബിൾ സ്പേസ് ആവാം. അപ്പോൾ ഈ സ്പേസ് അറേഞ്ച് ചെയ്യാൻ ഉള്ള
ഒരു പാർട്ടാണ് ലൈൻ സ്പേസിംഗ് ലിവർ. നമുക്ക് ഏത് ലൈൻ സ്പേസിങ്ങിലാണ്, ഇപ്പോൾ എല്ലാ ലെറ്റേഴ്സും ഒരേ ലൈൻ സ്പേസിങ് അല്ല, ഓരോന്നിനും ഓരോ റൂളുണ്ട്. സിംഗിളാണ്, അല്ലെങ്കിൽ 1.5 ആണ്, ഡബിൾ 1.5 ആണ്, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ലൈൻ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ലൈൻ സ്പേസിംഗ് ലിവർ. സെറ്റ് ഹൗ ലൈൻസ് ദി കാരേജ് അഡ്വാൻസസ്, സിംഗിൾ ഓർ ഡബിൾ സ്പേസിംഗ്. ദെൻ എസ്കേപ്മെൻറ്റ് മെക്കാനിസം, ഇത് മെക്കാനിസമാണ്. എസ്കേപ്മെൻറ്റ് മെക്കാനിസം കൺട്രോൾസ് ഹൗ ദി കാരേജ് മൂവ്സ് ആഫ്റ്റർ ഈച്ച് കീ സ്ട്രോക്ക്. ഓരോ കീയും ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത കീയിലോട്ട് പോകാൻ അതിനെ കൺട്രോൾ ചെയ്യുന്നതും ഹോൾഡ് ചെയ്യുന്നതും ഏതാണ്? എസ്കേപ്മെൻറ്റ് മെക്കാനിസത്തിലൂടെയാണ്. എസ്കേപ്മെൻറ്റ് മെക്കാനിസം ഇസ് ആൻ ഇമ്പോർട്ടൻറ്റ് മെക്കാനിസം ഇൻ ദി ടൈപ്പ് റൈറ്റർ. ദെൻ ടൈപ്പ് ഗൈഡ്. Type guide means what? It's slit or area where the type slug passes through to strike the ribbon or paper. നമ്മൾ കീ പ്രസ് ചെയ്യുമ്പോൾ ടൈപ്പ് ബാറാണ് പേപ്പറിൽ ടച്ച് ചെയ്ത് ഇംപ്രഷൻ ഉണ്ടാക്കുന്നത്, റിബണിൽ ടച്ച് ചെയ്ത് ഇംപ്രഷൻ ഉണ്ടാക്കുന്നത്. ടൈപ്പ് ബാറാണ് നമ്മൾ കീ പ്രസ് ചെയ്യുമ്പോൾ ടൈപ്പ് ബാറാണ് മുകളിലോട്ട് പോയി ആ റിബണിൽ ടച്ച് ചെയ്ത് പേപ്പറിൽ ഇംപ്രഷൻ ഉണ്ടാക്കുന്നത്. അതാണ് ടൈപ്പ് ഗൈഡ്. ആ ഏരിയയാണ് നമ്മൾ ടൈപ്പ് ഗൈഡ് എന്ന് പറയുന്നത്. ദെൻ നെക്സ്റ്റ് ഈസ് റിബൺ സ്പൂൾസ്. നമ്മൾ റിബൺ ചുറ്റി വയ്ക്കുന്ന അല്ലെങ്കിൽ റിബൺ മൂവ് ചെയ്യിക്കുന്ന സ്പൂൾ 2 എണ്ണം ഉണ്ട്, ലെഫ്റ്റ് ആൻഡ് റൈറ്റ്. അതെന്താണ്? ഹോൾഡ് ദി ഇങ്ക്ഡ് റിബൺ ആൻഡ് ഫീഡ് ഇറ്റ് ത്രൂ ദി മെഷീൻ ആസ് ഇറ്റ് ഈസ് യൂസ്ഡ്. നമ്മൾ ഓരോ കീ പ്രസ് ചെയ്യുമ്പോഴും റിബൺ മൂവ്മെൻറ്റ് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് പോകുന്നത് റിബൺ സ്പൂൾസ് ആണ് കൊണ്ടുപോകുന്നത്. ദെൻ റിബൺ വൈബ്രേറ്റർ. റിബൺ വൈബ്രേറ്റർ ആണ് ആ ഒരു എം ഷേപ്പ് പോലെ നമ്മൾ കണ്ടത് സിസ്റ്റത്തിനകത്ത്. ഇവിടെ ലിഫ്റ്റ് ദി റിബൺ ഇൻറ്റു പൊസിഷൻ വെൻ ദി കീ സ്ട്രക്ക്. നമ്മൾ കീ പ്രസ് ചെയ്യുമ്പോൾ റിബൺ മുകളിലോട്ട് പോയി ആ പേപ്പറിൽ ആ റിബണിൻ്റെ പൊസിഷൻ വരുന്നു. അവിടെ റിബണിൽ നമ്മൾ കീബോർഡ് ടച്ച് ചെയ്യുന്നു, ആ ഇംപ്രഷൻ പേപ്പറിൽ പതിയുന്നു. അപ്പോൾ വൈബ്രേറ്ററാണ് അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ് വൈബ്രേറ്ററിന്. അതാണ് നമ്മൾ കീ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ കാണുന്നത്. ആ മൂവ്മെൻറ്റാണ് നമ്മളെ ടൈപ്പ് ചെയ്യാൻ സഹായിക്കുന്നത്. അപ്പോൾ റിബൺ വൈബ്രേറ്റർ ലിഫ്റ്റ് ദി റിബൺ ഇൻ ടു ദി പൊസിഷൻ വെൻ ദി കീ സ്ട്രക്ക് ദെൻ ലോവേഴ്സ് ഇറ്റ് എഗെയിൻ. നമ്മൾ കീ പ്രസ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ വൈബ്രേറ്റ് താഴും. അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻ്റ് ആണ് അതിന്. ദെൻ നെക്സ്റ്റ് ഈസ് റിബൺ സെലക്ടർ ലിവർ. ഒരു റിബണിൽ 3 കളറാണ് പ്രധാനമായിട്ടുമുള്ളത്. ബ്ലൂ ഓർ ബ്ലാക്ക്, ദെൻ റെഡ്, ദെൻ വൈറ്റ്. ഈ 3 കളറുണ്ട്. നമ്മൾ റിബൺ വൈബ്രേറ്റർ സെലക്ടർ ലിവർ ഉപയോഗിച്ചാണ് റിബൺ സെലക്ട് ചെയ്യുന്നത്. ആ 3 പോയിൻ്റാണുള്ളത്. ആ ആദ്യത്തെ പോയിന്റിലാണെങ്കിൽ ബ്ലൂ ഓർ ബ്ലാക്ക് ആയിരിക്കും, സെക്കൻഡ് പോയിന്റ് പൊസിഷൻ ആണെങ്കിൽ റെഡ് ആയിരിക്കും, തേർഡ് പൊസിഷൻ വൈറ്റ് ആണ്. നമ്മൾ വൈറ്റ് ഉപയോഗിക്കുന്നത് സ്റ്റെൻസിൽ കട്ടിങ്ങിന് മാത്രമാണ്. കാര്യം വൈറ്റ് എന്ന് പറഞ്ഞാൽ റിബണിൻ്റെ കളർ വരത്തില്ല. അത് സ്റ്റെൻസിൽ കട്ടിങ്ങിന് മാത്രമാണ് നമ്മൾ വൈറ്റ് പോയിന്റ് ഉപയോഗിക്കുന്നത്. ദെൻ കാർഡ് ഹോൾഡേഴ്സ് ഓർ പേപ്പർ ബെയിൽ, രണ്ടും ഒന്ന് തന്നെയാണ്. കാർഡ് ഹോൾഡേഴ്സ് ഓർ പേപ്പർ ബെയിൽ. ദെൻ മെറ്റൽ ആംസ് ഓർ റോളർ ദാറ്റ് ഹോൾഡ് ദി പേപ്പർ ടൈറ്റ്ലി അഗൻസ്റ്റ് ദി പ്ലേറ്റ്. ആ പേപ്പർ എന്താണ് ഫിക്സ് ആയിട്ട് ഇരിക്കുന്നത്. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ പേപ്പർ ആ സിലിണ്ടറിൽ പതിഞ്ഞിരുന്നെങ്കിൽ ആ പേപ്പറിൽ ഇംപ്രഷൻ വരത്തുള്ളൂ. അപ്പോൾ അതിന് സഹായിക്കുന്നത് കാർഡ് ഹോൾഡേഴ്സ് ഓർ പേപ്പർ ബെയിൽ. ദെൻ നെക്സ്റ്റ് ഈസ് ടാബ് സെറ്റ് കീ. ടാബ് സെറ്റ് കീ എന്ന് പറഞ്ഞാൽ നമ്മൾ മാർജിൻ സെറ്റ് ചെയ്ത് വയ്ക്കുകയാണ്. ടാബ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കാരേജ് റിട്ടേൺ ലിവർ വന്ന ആ പൊസിഷനിൽ തന്നെ നിൽക്കും. ഒരേ ലെവലിൽ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റുന്നത് ടാബ് സെറ്റ് കീ ആണ്. സെറ്റ് എ ടാബ് സ്റ്റോപ്പ് അറ്റ് ദി കറൻറ്റ് കാരേജ് പൊസിഷൻ. നമ്മൾ എവിടെയാണോ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത് അവിടെ തന്നെ ആയിരിക്കും അടുത്ത ലൈന് സ്റ്റാർട്ട് ചെയ്യുന്നത് ടാബ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ദെൻ നെക്സ്റ്റ് സ്പേസ് ബാർ. നമുക്കറിയാം, നമ്മളിപ്പോൾ എല്ലാം നിരത്തി അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു വാക്കില്ല, ഗ്യാപ്പ് വേണം, അല്ലെങ്കിൽ സ്പേസ് ബിറ്റ്വീൻ വേർഡ്സ്. അതിന് സഹായിക്കുന്നത് സ്പേസ് ബാറാണ്. സ്പേസ് ബാർ എന്ന് പറയുന്നത് ടൈപ്പ് റൈറ്ററിലെ ഏറ്റവും ബോട്ടം പൊസിഷനിലാണ്, ഏറ്റവും താഴെയാണ്. സ്പേസ് ബാർ നമ്മൾ ഉപയോഗിക്കുന്നത് റൈറ്റ് തമ്പ് ഉപയോഗിച്ചാണ് സ്പേസ് ബാർ നമ്മൾ ഉപയോഗിക്കുന്നത്. ദെൻ മൂവ്സ് ദി കാരേജ് 1 സ്പേസ് ടു ദി ലെഫ്റ്റ് ക്രിയേറ്റിംഗ് എ സ്പേസ് ബിറ്റ്വീൻ വേർഡ്സ്. വാക്കുകൾക്കിടയിലുള്ള ഗ്യാപ്പ് സ്പേസ് ബാർ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ദെൻ ഷിഫ്റ്റ് കീ, നിങ്ങൾക്കതറിയാം. ഷിഫ്റ്റ് കീ എന്തിനാണ്? നമുക്ക് അപ്പർ കേസ് ക്യാപിറ്റൽ ലെറ്റേഴ്സ് സിംബൽസ് ഒക്കെ ടൈപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ഷിഫ്റ്റ് കീ.
നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടല്ല, ഇപ്പോൾ ഒരു മാറ്റർ ടൈപ്പ് ചെയ്യുന്നതിന് ഇടയ്ക്ക് ഒരു ക്യാപിറ്റൽ ലെറ്ററോ അല്ലെങ്കിൽ ഒരു സിമ്പിളോ ഉപയോഗിക്കണമെങ്കിൽ ഷിഫ്റ്റ് കീ ഉപയോഗിക്കാം. ഷിഫ്റ്റ് ലോക്ക് ഉണ്ട്. ഷിഫ്റ്റ് ലോക്ക് ആണെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യണമെന്ന് ക്യാപ് ലോക്ക് ഓർ ഷിഫ്റ്റ് ലോക്ക്. അത് കണ്ടിന്യൂസ് ആയിട്ട് ക്യാപിറ്റൽ ലെറ്റേഴ്സോ സിമ്പിൾസോ അടിക്കാനാണ് നമ്മൾ ഷിഫ്റ്റ് ലോക്ക് ഓർ ക്യാപിറ്റൽ ലോക്ക് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഷിഫ്റ്റ് കീ ആണ്. ഇപ്പോൾ ഒരു ലെറ്ററോ ഒരു സിമ്പിളോ ഒക്കെ ആണ് അടിക്കേണ്ടതെങ്കിൽ നമ്മൾ ഷിഫ്റ്റ് കീ ആണ് ഉപയോഗിക്കുന്നത്, ഷിഫ്റ്റ് ലോക്ക് അല്ല. ദെൻ ബാക്ക് സ്പേസ് കീ. നമ്മളിപ്പോൾ ഒരു മാറ്റർ ടൈപ്പ് ചെയ്തു, ഒരക്ഷരം മാറിപ്പോയി, അതിനെ തിരിച്ച് മാറ്റിയെടുക്കണമെങ്കിൽ ബാക്ക് സ്പേസ് അടിച്ചാൽ ബാക്ക് സ്പേസ് കീ ഉപയോഗിച്ച് മൂവ് ദി ക്യാരേജ് 1 സ്പേസ് ടു ദി റൈറ്റ് ടു കറക്റ്റ് പൊസിഷൻ. നമ്മൾ ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്നതിന് ഒരു സ്പേസ് ബാക്കിലോട്ട് കൊണ്ടുവരാൻ ബാക്ക് സ്പേസ് കീ ഉപയോഗിക്കാം. ഒരു ഒന്നോ രണ്ടോ നമ്മൾ അത് സ്പേസ് ബാർ തട്ടും പോലെ ഇരിക്കും. ദെൻ നെക്സ്റ്റ് ടൈപ്പ് ബാർസ് ഓർ type slugs. Then metal arms that strike the ribbon and paper to print the character. The metal arms that strike the ribbon and paper to print characters. ടൈപ്പ് ബാർസ് ആണ്. ടൈപ്പ് ബാസ്ക്കറ്റ് എന്നാണ് പറയുന്നത്. എല്ലാ കീയും റെസ്റ്റ് ചെയ്യുന്നത് ടൈപ്പ് ബാസ്ക്കറ്റിനകത്താണ്. ടൈപ്പ് ബാർസ് എന്നാണ് അതിന് പറയുന്നത്. ആ ടൈപ്പ് ബാറിൻ്റെ അറ്റത്താണ് കീ വരുന്നത്. Then space bar moves the carriage 1 space to the left, creating a space between words. Then margin stop. രണ്ട് സൈഡിലും മാർജിൻ സ്റ്റോപ്പ് ഉണ്ട്. നമ്മൾ മാർജിൻ സെറ്റ് ചെയ്ത് വെച്ചാണ് ടൈപ്പ് ചെയ്യുന്നത്. സെറ്റ് ദി ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ടൈപ്പിംഗ് ബൗണ്ടറീസ്. മാർജിൻ സെറ്റ് ചെയ്താണ് ടൈപ്പ് ചെയ്യുന്നത്, മാർജിൻ സ്റ്റോപ്പ്. ദെൻ മാർജിൻ റിലീസ് കീ. നമ്മളിപ്പോൾ റൈറ്റ് സൈഡിൽ മാർജിൻ സെറ്റ് ചെയ്തു, നമുക്ക് ഒരു അക്ഷരം കൂടി അടിച്ചാലേ ഒരു വാക്ക് തീരുള്ളൂ. ആ ഒരു അക്ഷരമായിട്ട് നമുക്ക് ഇപ്പുറത്തെ ലൈനിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല, എങ്കിലത് കറക്ഷൻ ആവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, മാർജിൻ സെറ്റ് ചെയ്തിരിക്കുന്ന അത് റിലീസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ലെറ്റർ കൂടി അടിക്കുന്നു. അപ്പോൾ മാർജിൻ സെറ്റ് ചെയ്തതിന് ഒരു 5 സ്പേസ് മുമ്പ് ഒരു ബെല്ല് കേൾക്കും. ബെൽ മെക്കാനിസം ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ നമ്മുടെ സ്പേസ് തീരാറായി എന്നൊരു സൂചന നമുക്ക് കിട്ടും. അതിന് ബെൽ മെക്കാനിസം ഉണ്ട്, അത് പറയുന്നുണ്ട് ഞാനിവിടെ. ദെൻ സെറ്റ് ദി ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ടൈപ്പിംഗ് ബൗണ്ടറീസ്. Then margin release key allows you to bypass the present right margin temporarily. നമുക്ക് ടെമ്പററി ആയിട്ട് ഒരു ലെറ്റർ കൂടെ അടിക്കണമെങ്കിൽ മാർജിൻ റിലീസ് ഉപയോഗിച്ചിട്ട് മാർജിൻ മാറ്റി നമുക്ക് ടൈപ്പ് ചെയ്യാം. അപ്പം ഈ 20 പാർട്സാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇനി ഇമ്പോർട്ടൻറ്റ് മെക്കാനിസം. ഒന്ന് എസ്കേപ്മെൻറ്റ് മെക്കാനിസം. ഞാൻ നേരത്തെ പറഞ്ഞു എസ്കേപ്മെൻറ്റ് മെക്കാനിസം ഇമ്പോർട്ടൻ്റ് ആണ്. കൺട്രോൾസ് ഹൗ ദി ക്യാരേജ് മൂവ്സ് ആഫ്റ്റർ ഈച്ച് കീ സ്ട്രോക്ക്. അതാണ് എസ്കേപ്മെൻറ്റ് മെക്കാനിസം ചെയ്യുന്നത്. എങ്ങനെയാണ്, വെൻ എ കീ ഈസ് പ്രസ്ഡ്, നമ്മളൊരു കീ പ്രസ് ചെയ്തു, ദി കീ സ്റ്റെം പുഷസ് ദി ഹാമേഴ്സ്. അതെന്ത് ചെയ്യും, ഹാമേഴ്സിനെ പുഷ് ചെയ്യുന്നു. പുഷ് ചെയ്തിട്ട് എന്ത് ചെയ്യും, അപ്വാർഡ്സ്. ആ കീ ബാർ മുകളിലോട്ട് വരും, ടൈപ്പ് ബാർ മുകളിലോട്ട് വരുന്നു. ദീസ് ഹാമേഴ്സ് ആർ കണക്റ്റഡ് ടു ദി കറസ്പോണ്ടിങ് ടൈപ്പ് ബാർസ് ദാറ്റ് ക്യാരി ദി ലെറ്റർ ഓർ സിമ്പൽ. ദി എസ്കേപ്മെൻറ്റ് വീൽ controls the advance of the carriage and ensures that each keystroke moves the paper incrementally aligning with the next character to be printed. നമ്മൾ ഒരു കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇതുമായിട്ട് എസ്കേപ്മെൻറ്റ് വീലുമായിട്ട് കണക്റ്റഡ് ആണ്. ആ കീ എന്ത് ചെയ്യുന്നു, നേരത്തെ പറഞ്ഞാൽ ഹാമർ മുകളിലോ അതിനെ പൊക്കുന്നു. അത് ആ പൊസിഷനിൽ നമ്മൾ എവിടെയാണോ പേപ്പറും ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ റിബൺ അപ്വാർഡ് മൂവ്മെൻറ്റ് ഉണ്ടാകുന്നു. റിബണിൻ വൈബ്രേറ്ററിൻ്റെ ആ പൊസിഷനിൽ ഈ കീ ചെന്ന് ടച്ച് ചെയ്യുന്നു. ആ ഇംപ്രഷൻ പേപ്പറിൽ പതിയുന്നു. അടുത്ത കീ നമ്മൾ പ്രസ് ചെയ്തൊക്കെ വളരെ ക്വിക്കായിട്ട് അടുത്ത കീ പ്രസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ടൈപ്പ് ബാർ തിരിച്ച് ടൈപ്പ് ബാസ്ക്കറ്റിലേക്ക് വരും. അത് കൺട്രോൾ ചെയ്യുന്നത് എസ്കേപ്മെൻറ്റ് മെക്കാനിസമാണ്. നമ്മൾ ഒരു കീ പ്രസ് ചെയ്തു, ഇംപ്രഷൻ വീണു, അടുത്ത കീ നമ്മൾ പ്രസ് ചെയ്യുകയാണ്, നമ്മൾ കണ്ടിന്യൂസ് ടൈപ്പ് ചെയ്ത് പോകും, നമ്മളത് നോക്കുന്നില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് എസ്കേപ്മെൻറ്റ് മെക്കാനിസം എന്ത് ചെയ്യുന്നുണ്ട്, കീയെ താഴോട്ട് കൊണ്ടുവരും. അടുത്ത ഇംപ്രഷന് അടുത്ത കീ മുകളിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇതാണ് എസ്കേപ്മെൻറ്റ് മെക്കാനിസം. ഇറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. ദെൻ നെക്സ്റ്റ് ഈസ് കീ മെക്കാനിസം. അടുത്ത ഇമ്പോർട്ടൻറ്റ് മെക്കാനിസമാണ് കീ മെക്കാനിസം. കീ മെക്കാനിസം കൺസിസ്റ്റ് ഓഫ് സെവറൽ മൂവിങ് കമ്പോണൻസ് ദാറ്റ് വർക്ക് ടുഗദർ ടു പ്രൊഡ്യൂസ് എ ടൈപ്പിംഗ് ആക്ഷൻ. കോർഡിനേഷനാണ് ഇതെല്ലാം. ദെൻ അറ്റ് ദി ഹാർട്ട് ഓഫ് ദിസ് അസംബ്ലി ഈസ് ദി കീ ലിവർ. നമ്മൾ കീ അറേഞ്ച്മെൻറ്റ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ അക്ഷരം തുടങ്ങുന്ന എയിലാണ്, റൈറ്റ് സൈഡിലാണെങ്കിൽ സെമിക്കോളൻ ആണ്. അതാണ് നമ്മൾ പറയുന്ന 2 കീ ബോർഡേഴ്സ് എന്ന് പറയുന്നത്, എയും സെമിക്കോളനുമാണ്. ദെൻ വിച്ച് ആക്ടിവേറ്റ് ദി എസ്കേപ്മെൻറ്റ് മെക്കാനിസം. ഈ കീ അസംബിൾ ചെയ്തിട്ട് ആ ടൈപ്പ് ബാറും
ആ എസ്കേപ്പ്മെൻറ്റ് മെക്കാനിസമായിട്ടുള്ള ആ റിലേഷൻ, ആ കോർഡിനേഷൻ, അതാണ് കീ ബാറിനെ പൊക്കുകയും താഴ്ത്തുകയും നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ആ ലെറ്റർ വരാൻ സഹായിക്കുകയും ചെയ്യുന്നത്. ദി കീ ലിവർ ഈസ് കണക്റ്റഡ് ടു ദി ലിങ്കേജ് ദാറ്റ് ട്രാൻസ്ഫർ ദി മോഷൻ ഓഫ് ദി ക്യാരേജ് ഓർ ഇമ്പാക്ട് ബാർ. അപ്പോൾ കീ മെക്കാനിസം ആൻഡ് എസ്കേപ്പ് മെക്കാനിസം ബോത്ത് ആർ വെരി ഇമ്പോർട്ടൻറ്റ്. മെയിൻ സ്പ്രിങ് മെക്കാനിസം, ഈ 3 മെക്കാനിസമാണ് പ്രധാനമായിട്ടും ഒരു ടൈപ്പ് റൈറ്ററിലുള്ളത്. ദെൻ ഡിറ്റൻഡ് ഓർ റാറ്റ് ചാറ്റ് മെക്കാനിസം ഹോൾഡ്സ് ദി ക്യാരേജ് ഇൻ പ്ലേസ് ആൻഡ് കൺട്രോൾ സ്റ്റെപ്പിംഗ് മോഷൻ. ദെൻ ബെൽ മെക്കാനിസം, നേരത്തെ ഞാൻ പറഞ്ഞു നമ്മൾ മാർജിൻ സെറ്റ് ചെയ്തിട്ടുണ്ട് റൈറ്റിൽ, ആ ഒരു 5 സ്പേസിന് മുമ്പ് ബെല്ല് റിങ് ചെയ്യും. ബെല്ല് റിങ് ചെയ്യുമ്പോൾ നമുക്കുള്ളൊരു ഇൻഫർമേഷനാണ് നിങ്ങളുടെ സ്പേസ് അവിടെ തീരുകയാണ്, അതാണ് ബെൽ മെക്കാനിസം. അപ്പോൾ നമുക്കതനുസരിച്ച് വാക്കുകൾ അടുത്ത ലൈനിലോട്ട് കൊണ്ടുവരികയോ ഇനി മാർജിൻ സ്റ്റോപ്പ് മാറ്റിയിട്ട് ഒരു ലെറ്ററോ അടിക്കുകയാണെങ്കിൽ അത് അടിച്ച് ചേർക്കുകയോ ചെയ്യാം. അപ്പോൾ ബെല്ല് കേട്ടാൽ ആലോചിച്ചോണം ഇനി 5 സ്പേസ് കൂടെ മൂവ് ചെയ്യത്തുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കാനുള്ള ഇൻഫർമേഷനാണ് ഈ ബെൽ മെക്കാനിസം. ദെൻ ബൈക്രോം റിബൺ മെക്കാനിസം അലൗസ് ടൈപ്പിംഗ് ഇൻ 2 കളേഴ്സ്. ഇപ്പോൾ നമുക്ക് 2 കളർ ടൈപ്പ് ചെയ്യണമെങ്കിൽ ബ്ലാക്ക് ആൻഡ് റെഡോ ബ്ലൂ ആൻഡ് റെഡിലോ ടൈപ്പ് ചെയ്യണമെങ്കിൽ സഹായിക്കുന്നതാണ്. ഒരു റിബണാണ് ഡബിൾ കളർ, അതിൽ ബൈക്രോം മെക്കാനിസം ഉണ്ട്. നമുക്ക് 2 കളറിൽ ഒരു അക്ഷരത്തിൻ്റെ പകുതി ഒരു കളറും പകുതി ഒരു കളറുമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇത്രയാണ് പ്രധാനമായിട്ടുമുള്ള പാർട്സും ഫങ്ഷൻസും. അപ്പോൾ നമ്മൾ 20 പാർട്സുകൾ പറഞ്ഞു, 3 പ്രധാനമായിട്ട് 3 മെക്കാനിസമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അതിനെ ബേസ് ചെയ്യുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. വിച്ച് മെക്കാനിസം അലൗസ് ദി ടൈപ്പ് റൈറ്റർ ടു ചേഞ്ച് ബിറ്റ്വീൻ upper and lower case letters? Which mechanism allows the type bar to change between upper and lower case letters? Upper and lower case എന്ന് അറിയാലോ നിങ്ങൾക്ക്, capital and small letters. Then carriage return, shift mechanism, ribbon selector, margin release. ഏത് മെക്കാനിസമാണ് അപ്പർ കേസ് ആൻഡ് ലോവർ കേസ് ലെറ്റേഴ്സ് നമുക്ക് ടൈപ്പ് ചെയ്യാൻ സഹായിക്കുന്നത്? വിച്ച് മെക്കാനിസം? ഷിഫ്റ്റ് മെക്കാനിസം ആണ് ആൻസർ. ഷിഫ്റ്റ് മെക്കാനിസം allows us to typewriter to change between upper case and lower case letters. ഷിഫ്റ്റ് മെക്കാനിസം ആണ് എന്ത് ചെയ്യുന്നത്? allows the typewriter to change between upper and lower letters. Then what does the tabulator key do on a typewriter? What does the tabulator key do on a typewriter? Print a space, sets margins, moves the carriage to the preset position, then delays typed characters. What does tabulator key do on a typewriter? Prints a space. Then next, sets margin. 3, moves the carriage to preset position, then delay typed characters. Answer is C. Moves the carriage to പ്രീസെറ്റ് പൊസിഷൻ. ഞാൻ നേരത്തെ പറഞ്ഞു ടാബ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ലൈൻ തുടങ്ങുന്നത് നമ്മൾ എവിടെയാണോ സെറ്റ് ചെയ്തിരിക്കുന്നത് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അതിന് സഹായിക്കുന്നത് ടാബുലേറ്റർ കീ ഓർ ടാബ് കീ. നമ്മുടെ കമ്പ്യൂട്ടറിലുള്ളതാണിത്, ടൈപ്പ് റൈറ്ററിൽ നമ്മൾ സെറ്റ് ചെയ്ത് വയ്ക്കുന്നു. അപ്പോൾ ടാബുലേറ്റർ കീ ഹെൽപ്പ് us to move the carriage to preset position. The function of the shift key on a typewriter. ഷിഫ്റ്റ് കീ എന്താണ് ചെയ്യുന്നത് ടൈപ്പ് റൈറ്ററിൽ? വാട്ട് ഈസ് ദി യൂസ് ഓഫ് ഷിഫ്റ്റ് കീ ഓൺ എ ടൈപ്പ് റൈറ്റർ? എ, എറൈസ് ക്യാരക്ടേഴ്സ്. ബി, മൂവ് ദി നെക്സ്റ്റ് ലൈൻ. സി, ടൈപ്പ് ക്യാപിറ്റൽ ലെറ്റേഴ്സ് ആൻഡ് സിംബൽസ്. ഡി, അഡ്ജസ്റ്റ് ലൈൻ സ്പേസിങ്. ഷിഫ്റ്റ് കീ ആണ് ചോദിച്ചത്, ഷിഫ്റ്റ് ലോക്ക് അല്ല. വാട്ട് ഈസ് ദി ഫങ്ഷൻ ഓഫ് ഷിഫ്റ്റ് കീ ഇൻ എ ടൈപ്പ് റൈറ്റർ? ദി ആൻസർ ഈസ് ടൈപ്പ് ക്യാപിറ്റൽ ലെറ്റേഴ്സ് ആൻഡ് സിംബൽസ്. ടൈപ്പ് ക്യാപിറ്റൽ ലെറ്റേഴ്സ് ആൻഡ് സിംബൽസ് ഓൺ എ പേപ്പർ. അതിന് സഹായിക്കുന്നതാണ് ഷിഫ്റ്റ് കീ. ഷിഫ്റ്റ് ലോക്ക് ആണെങ്കിൽ കണ്ടിന്യൂസ് ക്യാപിറ്റൽ ലെറ്റേഴ്സ് ഓർ സിംബൽസ് ആണ്. രണ്ടും കൂടി തിരിഞ്ഞു പോകരുത്. ഷിഫ്റ്റ് ലോക്ക് ആണെങ്കിൽ വേറെ ആൻസറാണ്, ഷിഫ്റ്റ് കീ ആണെങ്കിൽ വേറെ ആൻസറാണ്. ദെൻ ദി പാർട്ട് ഓഫ് ദി ടൈപ്പ് റൈറ്റർ ദാറ്റ് മൂവ്സ് ആസ് യു ടൈപ്പ് ഈസ് കോൾഡ്. The part of the typewriter that moves as you type is called keyboard. B, carriage. C, margin set. D, feed roller. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ മൂവ് ചെയ്യുന്ന പാർട്ട് ഏതാണ്? ഒരു ടൈപ്പ് റൈറ്ററിൽ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ മൂവ് ചെയ്യുന്ന പാർട്ട് ഏതാണ്? ആൻസർ ഈസ് ബി. ക്യാരേജ് ആണ് മൂവ് ചെയ്യുന്നത് വെൻ യു ടൈപ്പ്.
carriage moves when you type. അപ്പോൾ carriage ആണ് ഇതിൻ്റെ ആൻസർ. ദി പാർട്ട് ഓഫ് ദി ടൈപ്പ്റൈറ്റർ ദാറ്റ് മൂവ്സ് ആസ് യു ടൈപ്പ് ഈസ് കോൾഡ് carriage. Then what is the function of space bar? Space bar on a typewriter. Space barന്റെ യൂസ് എന്താണ്, ഉപയോഗം എന്താണ്? Shift the ribbon, moves the carriage return, then leaves space between words, controls the margin. What is the function of space bar in a typewriter? Answer is shift the ribbon, moves the carriage return, leaves space between words, controls the margin. The answer is C. Space bar leaves space between words. നമ്മൾ സ്പേസ് ബാർ ശരിയായ രീതിയിൽ ടച്ച് ചെയ്തില്ലെങ്കിൽ വേർഡ്സിൻ്റെ ഇടയിൽ സ്പേസ് വീഴത്തില്ല. അതൊരു മിസ്റ്റേക്കാണ്. കാര്യം വാക്കുകൾ ഒന്നിച്ച് വീഴും. ആൻഡും ദിയും എല്ലാം ഒന്നിച്ച് വീണ് കഴിഞ്ഞാൽ ആ മീനിങ് ഇല്ലാത്തൊരു സെൻറ്റൻസ് ആയിട്ടുമായിരിക്കും നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്. അപ്പം ലീവ്സ് സ്പേസ് ബിറ്റ്വീൻ വേർഡ്സ്, അതാണ് എന്ത് ചെയ്യുന്നത്, സ്പേസ് ബാർ. വിച്ച് പാർട്ട് ഓഫ് ദി ടൈപ്പ്റൈറ്റർ ഹോൾഡ്സ് ദി പേപ്പർ ഇൻ പ്ലേസ്? എ ടൈപ്പ് ബാർ, ബി പ്ലേറ്റൺ, സി റിബൺ, ഡി ക്യാരേജ്. ടൈപ്പ് പേപ്പറിനെ ഹോൾഡ് ചെയ്യുന്നത്. ആൻസർ ഈസ് പ്ലേറ്റൺ. പ്ലേറ്റൺ ഈസ് ദി ആൻസർ. Then the part of the typewriter that makes a sound when end of a typing line is near is called. നമ്മൾ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ഇൻഫർമേഷൻ തരുന്നു, ഒരു സൗണ്ട് കേൾക്കുന്നു, സൗണ്ട് തരുന്നു, ഒരു ഇൻഫർമേഷൻ. നിങ്ങൾ ടൈപ്പ് ചെയ്യുന്ന ലൈൻ എൻഡ് ആവാറായി അല്ലെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്യണം എന്നൊരു ഇൻഫർമേഷൻ തരുന്നത് ടാബുലേറ്റർ, ബെൽ, മാർജിൻ റിലീസ്, carriage return lever. The part of the typewriter that make a sound to give an information to us. നിങ്ങൾ ടൈപ്പ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകരുത്, അവിടെ സ്റ്റോപ്പ് ചെയ്യണം എന്നൊരു ഇൻഫർമേഷൻ തരുന്നത് ടാബുലേറ്റർ ആണോ, ബെല്ലാണോ, മാർജിൻ റിലീസാണോ, ക്യാരേജ് റിട്ടേൺ ലിവർ ആണോ? ആൻസർ ഈസ് ബി, ബെല്ലാണ്. ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ മാർജിൻ സെറ്റ് ചെയ്ത് വയ്ക്കുന്നുണ്ട് റൈറ്റ് സൈഡിൽ. ആ ഒരു 5 സ്പേസിന് മുമ്പ് നമുക്ക് ഒരു ഇൻഫർമേഷനായിട്ടൊരു ബെല്ല് കേൾക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അവിടെ സ്റ്റോപ്പ് ചെയ്യണം. കാര്യം ഇനി കണ്ടിന്യൂ ചെയ്താൽ നമ്മൾ ചെയ്യുന്ന വേർഡ് ചിലപ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ആ ലൈൻ മുറിഞ്ഞു പോകാം. ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ തരുന്നത് ബെല്ലാണ്. അതാണ് ആ മെക്കാനിസത്തിൻ്റെ ഉപയോഗം. ദെൻ നെക്സ്റ്റ് ഈസ് വാട്ട് ഈസ് ദി ഫങ്ഷൻ ഓഫ് ബാക്ക് സ്പേസ് കീ? വാട്ട് ഈസ് ദി ഫങ്ഷൻ ഓഫ് ബാക്ക് സ്പേസ് കീ? എ മൂവ്സ് ദി പേപ്പർ ബാക്ക്വേർഡ്, ബി moves the carriage one space to the right, C moves the carriage one space to the left, then delete the typed letter. നമ്മൾ ബാക്ക് സ്പേസ് എന്നാണ് പറയുന്നത്. നിങ്ങൾ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്നതാണ് ബാക്ക് സ്പേസ്. നമുക്കറിയാം നമ്മൾ മുന്നോട്ട് ടൈപ്പ് ചെയ്ത് പോയി റൈറ്റിലോട്ട് തിരിച്ച് കൊണ്ടുവരുന്നത്. അതായത് മൂവ്സ് ദി carriage one space to the right, ആ പൊസിഷനിൽ കൊണ്ട് ടൈപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ നമുക്ക്. അപ്പം മൂവ്സ് ദി carriage one space to the right. Then which part reverses the direction of the ribbon? റിബണിൻ്റെ ഡയറക്ഷൻ. റിബൺ 2 സ്പൂളുണ്ട്. നമ്മൾ ആ റിബൺ സ്പൂള് നമ്മൾ ചെയ്യുന്നത് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ടാണ് മൂവ്മെൻറ്റ്. റിബൺ മൂവ് ചെയ്യുന്നത് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ടാണ്. അപ്പം വിച്ച് പാർട്ട് റിവേഴ്സസ് ദി ഡയറക്ഷൻ ഓഫ് ദി റിബൺ? റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ട് മാറ്റണമെങ്കിൽ പ്ലേറ്റൺ നോബ്, റിബൺ വൈബ്രേറ്റർ, റിബൺ റിവേഴ്സ് ലിവർ, ടൈപ്പ് ഗൈഡ്. ഒരു റിബണ് ചെയ്യുന്ന മൂവ്മെൻറ്റിനെ റിവേഴ്സായിട്ട് കൊണ്ടുവരാൻ, തിരിച്ചു കൊണ്ടുവരാൻ ഇതിലേത് പാർട്ടാണ് സഹായിക്കുന്നത്? പ്ലേറ്റൺ നോബാണോ, റിബൺ വൈബ്രേറ്റർ ആണോ, റിബൺ റിവേഴ്സ് ലിവർ ആണോ, ടൈപ്പ് ഗൈഡാണോ? ദി ആൻസർ ഈസ് റിബൺ റിവേഴ്സ് ലിവർ. റിബൺ റിവേഴ്സ് ലിവർ ഹെൽപ്പ് us to reverse the ribbon. That is the ribbon reverse the direction of the ribbon. അതാണ് റിബൺ റിവേഴ്സ് ലിവർ. Then which key is used to move the carriage one space to the left without printing any character? Which key is used to move the carriage one space to the left without printing any character? Shift key, tab key, space bar, backspace key. Which key is used to move the carriage one space to the left without printing any character? Answer is backspace key. Backspace key help us to move the carriage one space to the left without printing any character. നമ്മളിപ്പോൾ ഏകദേശം ഒരു 10 ക്വസ്റ്റ്യനാണ് പാർട്സ് ആൻഡ് ഫങ്ഷൻസ് കുറിച്ച് ഡിസ്കസ് ചെയ്തത്. ഇമ്പോർട്ടൻറ്റ് പാർട്സ്, ഇമ്പോർട്ടൻറ്റ് മെക്കാനിസം,
ദെൻ അതിനെ ബേസ് ചെയ്യുന്ന 10 ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനിയുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസായിട്ട് നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. നമ്മുടെ പരീക്ഷ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സുകൾ കാണാൻ ശ്രമിക്കുക. ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ശരി, എല്ലാവർക്കും താങ്ക് യു.